Alright folks, നിങ്ങളെടുക്കുന്ന cinematic videos instantly improve ചെയ്യാനായിട്ട് there's one secret sauce and there's this app that lets you do it for free. നമ്മളൊരു വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്യാൻ നേരം അവിടെ നമുക്ക് സൗണ്ട് ഡിസൈനിന് വരുന്നൊരു ഇമ്പോർട്ടൻസ് നമുക്ക് എല്ലാവർക്കും അറിയാം. But people including me spend hours online searching for free perfect sound effects. But then there's this app called Soundly. നിങ്ങൾക്ക് just Google search ചെയ്യാം, നിങ്ങൾക്ക് just download it, install it and sign in after creating a free account. ഈ ഒരു ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം there's a huge library of free sound effects. നിങ്ങൾക്ക് ആവശ്യമുള്ള സൗണ്ട് എഫക്ട്സ് എല്ലാം ഇവിടെ കാറ്റഗറൈസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഗോ ഫോർ വൺ, ചൂസ് യുവർ ഫേവറേറ്റ് സൗണ്ട് എഫക്ട്സ് ആൻഡ് നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്യുക, ഓർഗനൈസ് ചെയ്യുക, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് വരുന്നില്ല. യു ജസ്റ്റ് ഗോട്ട് ടു കോപ്പി ദ സ്പെസിഫിക് സൗണ്ട് എഫക്ട് ദാറ്റ് യു വോണ്ട് ആൻഡ് നിങ്ങൾ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിൽ പോയിട്ട് ജസ്റ്റ് ആ ടൈം ലൈനിൽ പോയിട്ട് പേസ്റ്റ് ചെയ്യാം. ആൻഡ് ദാറ്റ്സ് ഇറ്റ്. സോ സേവ് ദിസ് വീഡിയോ ഫോർ ഫ്യൂച്ചർ റെഫറൻസ്. ദാറ്റ്സ് ഇറ്റ്. ബൈ.